नमस्ते, मैं देवनंदा हूँ। मैं गवर्नमेंट VHSS वीरनकाबू स्कूल की 9वीं कक्षा में पढ़ रही हूँ। आज मैं आपके सम्मुख श्री प्रदीप जी की ये मेरे वतन के लोगों नामक कविता प्रस्तुत करने जा रही हूँ, जो हमारे चाचा जी को बहुत प्रिय थी। ये मेरे तुम खूब लगा लो नारा, ये शुभ दिन है हम सबका, लहरा लो तिरंगा प्यारा। ये मेरे वतन के लोगों तुम खूब लगा लो नारा, ये शुभ दिन है हम सबका, लहरा लो तिरंगा प्यारा। पर मत भूलो सीमा पर वीरों ने हैं प्राण गवाए, याद उन्हें भी कर लो लौट। गवर्नमेंट VHSS वीरनकाबू 2020-21 അധ്യയന വർഷത്തിലെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള വീഡിയോ ഡോക്യുമെന്റേഷൻ. വിഷയം സ്വാതന്ത്ര്യ സമരം. തയ്യാറാക്കുന്നത് 9A ദേവനന്ദ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ്. ബ്രിട്ടീഷുകാർ ശിപ്പായി ലഹള എന്ന് പരിഹസിച്ച 1857 വിപ്ലവം ഇന്ത്യയുടെ ഒരു കരുത്തുറ്റ തുടക്കമായിരുന്നു. നാട്ടുരാജ്യങ്ങൾ ഒന്നിച്ച് നടത്തിയ ആ സമരം പരാജയപ്പെട്ടെന്നാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നാഴിക കല്ലായിരുന്നു അത്. പിന്നീട് ഗാന്ധിയൻ യുഗം കടന്നു വരികയായി. 1915 January 9 ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി നാം ആരാധിക്കുന്ന മഹാത്മാഗാന്ധി ഇന്ത്യൻ മണ്ണിൽ ചുവടുറപ്പിച്ച് തുടക്കം കുറിച്ചു. അന്ന് പ്രവാസി ദിനമാണ്. ആദ്യത്തെ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം അറിയാവുന്നത് PSC പഠിതാക്കൾക്ക് മാത്രമാണല്ലോ. 1915 ഗാന്ധിജിയുടെ വരവോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പുതിയൊരധ്യായത്തിന് തുടക്കമായി. 1919 April 23 പഞ്ചാബിലെ അമൃത്സറിൽ ലോകമനസാക്ഷി തന്നെ ഞെട്ടിച്ച ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നു. 1930 March 12 ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ഗാന്ധിജിയും 78 അനുയായികളും കാൽനടയായി യാത്ര തിരിച്ച് ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പുകുറുക്കി സിവിൽ നിയമം ലംഘിച്ചു. ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. ഇതിനിടയിൽ ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിക്കുകയുണ്ടായി. 1936 ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ച് 1937 ഗാന്ധിജി കേരളം സന്ദർശിച്ചു. 1942 August 9 ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച് ഫിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ടു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രാധാന്യം വിസ്മരിക്കപ്പെടേണ്ട ഒന്നല്ല തന്നെ. കൗമുദി ടീച്ചർ മുതൽ ആനി ബസൻ വരെയുള്ള പ്രഗത്ഭ മതികളെ ഈ നിമിഷത്തിൽ സ്മരിക്കുന്നു. ഇൻഖിലാബ് സിന്ദാബാദ് എന്ന് ആദ്യം മുഴക്കി കഴിവിലേറ്റപ്പെട്ട ഭഗത് സിംഗിനെ ഓർക്കാതിരിക്കാനാവുന്നില്ല. സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം മുറുകെ പിടിച്ച അനേകം ധീര രക്തസാക്ഷികളുടെ ത്യാഗത്തിൻ്റെ ഫലമായി 1947 August 15 ഇന്ത്യ സ്വതന്ത്രമായി. അങ്ങനെ ഭാരതമെന്നാൽ പാലിനടുവിൽ കേവലം ഒരു പിടി മണ്ണല്ലാതായി മാറി. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനായി ഒന്നേയുള്ളൂ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്രം മാനുകൾക്ക് മൃഗിയേക്കാൾ ഭയാനകം. നന്ദി. നമസ്കാരം. എനിക്കിന്നിവിടെ എൻ്റെ ചിന്തകൾ പങ്കുവയ്ക്കാനായി ലഭിച്ചിരിക്കുന്ന വിഷയം പ്രശ്നപരിഹാരത്തിന് യുദ്ധം അനിവാര്യമോ എന്നുള്ളതാണ്. ഒരു യുദ്ധവും സമാധാനം നേടിയിട്ടില്ല കൂട്ടുകാരെ. യുദ്ധം ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരം കാണുകയുമില്ല. ഇതുവരെ 2 ലോകമഹായുദ്ധങ്ങൾ നടന്നു. ഏറ്റവും തീവ്രതയേറിയത് 2nd ലോകമഹായുദ്ധമായിരുന്നു. 1939 തുടങ്ങിയ യുദ്ധം അവസാനിച്ചത് 1945 ഒരു വൈറസാണ് ഇപ്പോൾ മനുഷ്യരാശിയുടെ വെല്ലുവിളി.
കാണാൻ പോലും കഴിയാത്ത ആ വൈറസിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുന്ന നാം എന്തിനാണ് ഈ അഹംഭാവം കാട്ടുന്നത്? എന്തിനാണ് നമുക്ക് ഈ യുദ്ധങ്ങൾ? ഏതായാലും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച 1945 കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഹിരോഷിമ നാഗസാക്കി ദിനങ്ങൾ വന്നെത്തുകയാണ്. 1945 ഓഗസ്റ്റ് 6 തിങ്കളാഴ്ച രാവിലെ 8:15 ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിൽ ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണത്. ലിറ്റിൽ ബോയ് എന്നു പേരുള്ള ആ അണുബോംബ് അന്ന് മരിക്കാത്തവരെയും രക്ഷപ്പെട്ടവരെയും അവരുടെ തലമുറകളെയും ഇന്നും നരകതുല്യമായി വേദനിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 9 രാവിലെ 10:55 ഹിരോഷിമയിൽ ബോംബ് വീണിട്ടും കീഴടങ്ങാൻ കൂട്ടാക്കാത്ത ജപ്പാനിൽ പ്ലൂട്ടോണിയം ബോംബ് പരീക്ഷിക്കാൻ അമേരിക്ക തീരുമാനിച്ചു. ഫാറ്റ് ബോയ് എന്ന ആ ബോംബും ജപ്പാനിലെ നാഗസാക്കിയിൽ വർഷിക്കപ്പെട്ടു. 1945 സെപ്റ്റംബർ 2 ജപ്പാൻ ഔദ്യോഗികമായി കീഴടങ്ങി. അതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശീല വീഴുകയാണ്. എല്ലാത്തിനും ശേഷം രണ്ട് രാജ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമുയർന്നു: എന്തു നേടി? ഇത്രയും കഴിഞ്ഞിട്ടും യുദ്ധം ആര് വിജയിച്ചെന്നോ എന്തു നേടിയെന്നോ ഇവർക്ക് പറയാൻ സാധിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിക്കലും യുദ്ധം അനിവാര്യമല്ല. ഇതെല്ലാം അറിയുന്ന നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്: ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുരുന്നിനും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ നമുക്കാർക്കുമാവില്ല. യുദ്ധം പലതും നഷ്ടപ്പെടുത്തും, എന്നാൽ ഒന്നും നേടിത്തരികയുമില്ല. അതുകൊണ്ട് നാളത്തെ കുഞ്ഞുങ്ങൾ സമാധാനത്തിൻ്റെ ചരിത്രം പഠിക്കട്ടെ. അതിനായി നമുക്ക് കൈകോർക്കാം. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇന്ന് ജൂലൈ 27. ഒരു നൂറ്റാണ്ടിൻ്റെ തന്നെ വിസ്മയമായി മാറിയ ഡോക്ടർ APJ അബ്ദുൽ കലാമിൻ്റെ 5-ാം ചരമവാർഷികം. ഈ അവസരത്തിൽ നാം എല്ലാവരും ഓർത്തിരിക്കേണ്ട അദ്ദേഹത്തെ പറ്റിയുള്ള കുറച്ചു കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. 1931 തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ആവുൽ ഫക്കീർ ജൈനുൽ അബ്ദീൻ അബ്ദുൽ കലാം എന്ന ഡോക്ടർ APJ അബ്ദുൽ കലാം ജനിച്ചത്. പിതാവ് ജൈനുൽ അബ്ദീനും മാതാവ് ആശയാമ്മയുമാണ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി, മിസൈൽ ടെക്നോളജി വിദഗ്ധൻ, തമിഴ് ഭാഷാ പണ്ഡിതൻ, കവി, എല്ലാത്തിനും അപ്പുറം ഇന്ത്യയുടെ മിസൈൽ മാൻ, അഗ്നി, പൃഥ്വി, SLV-3 പ്രോജക്റ്റ് തുടങ്ങിയവയുടെ പിന്നിൽ പ്രവർത്തിച്ച ഇദ്ദേഹം 2002 മുതൽ 2007 വരെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. ആര്യഭട്ട അവാർഡ്, പത്മഭൂഷൺ, ഭാരതരത്നം തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചു. അഗ്നിചിറകുകളാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ. 2015 ജൂലൈ 27 ഷില്ലോങ്ങിൽ വച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇന്നും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഓർക്കുന്നു. ഉറങ്ങുമ്പോൾ കാണുന്നു.